നമ്മൾ നേരത്തെ പറഞ്ഞ ഡയറി ഫാം മാനേജ്മെൻറ്റിൽ ഈ മിൽക്ക് പ്രൊഡക്ഷൻ അതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഇൻക്രീസ് ചെയ്യിക്കുന്നതിനെയാണ് നമ്മൾ വൈറ്റ് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ. സോ ഒരു മിൽക്ക് പ്രൊഡക്ഷൻ മിൽക്ക് ഈൽഡ് വളരെയധികം നമുക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് അതിൻ്റെ ഇൻക്രീസ് മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടിയ ഒരു വിപ്ലവകരമായൊരു മാറ്റം ഈ മിൽക്കിൻ്റെ ഫീൽഡിൽ വന്നു. അതിനെ വിളിക്കുന്ന പേരാണ് വൈറ്റ് റെവല്യൂഷൻ. സോ മിൽക്ക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്ത ആ ഒരു കാലഘട്ടം, അതിൽ വന്ന മാറ്റങ്ങൾ, ഗുഡ് ക്വാളിറ്റി ഓഫ് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ഷൻ്റെ ഹൈ ഈൽഡ്, ആ ഒരു കാലഘട്ടമാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇതാണ് പറയുന്നത് വൈറ്റ് റെവല്യൂഷൻ. അതിൻ്റെ ഒരു ഫാദർ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വർഗീസ് കുര്യനാണ്. സോ ഡോക്ടർ വർഗീസ് കുര്യനാണ് ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ. വൈറ്റ് റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എൻഹാൻസ്മെൻറ്റ് ഓഫ് മിൽക്ക് പ്രൊഡക്ഷൻ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പോൾട്രി ഫാം മാനേജ്മെൻറ്റ്. പോൾട്രി ഫാം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക്കേറ്റഡ് ഫൗൾ അല്ലെങ്കിൽ ബേർഡ്സ്, ഫൗൾ അല്ലെങ്കിൽ ബേർഡ്സിനെ നമ്മൾ വളർത്തുന്നു ഒരു പെർട്ടിക്കുലർ പർപ്പസിനോ നീഡിനോ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രോഫിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുമൃഗങ്ങളിലൊന്ന് നമ്മൾ ഈ പറഞ്ഞ ബേർഡ്സിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നു. അതൊരു പക്ഷേ ഫുഡിനായിരിക്കാം, അല്ലെങ്കിൽ എഗ്ഗിന് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ അവരിൽ നിന്ന് എഗ്ഗിനെ കിട്ടാനായിരിക്കാം, മുട്ട കിട്ടുന്നതിനോ, അല്ലെങ്കിൽ അവരെ നമ്മൾ ഒരു ഫുഡായിട്ടായിരിക്കാം യൂസ് ചെയ്യുന്നത്. സോ പോൾട്രി ഫാം മാനേജ്മെൻറ്റ് ഡൊമസ്റ്റിക്കേറ്റഡ് ഫൗൾ അല്ലെങ്കിൽ ബേർഡ്സ്, അല്ലെങ്കിൽ നമുക്ക് വേറെ പറയാം റെയറിങ്, ബ്രീഡിങ് ആൻഡ് കെയറിങ്. പോൾട്രി ബേർഡ്സുകളെ, ഈ പോൾട്രി ബേർഡ്സ് പക്ഷി വളർത്തലാണ് ഈ പോൾട്രി ബേർഡ്സിന്. സോ പോൾട്രി ബേർഡ്സുകളുടെ റെയർ ചെയ്യുന്നു, അവരെ ബ്രീഡ് ചെയ്യുന്നു, അതുപോലെ കെയർ ചെയ്യുന്നു. സോ റെയറിങ്, ബ്രീഡിങ്, കെയറിങ് ഓഫ് പോൾട്രി ബേർഡ്സിനെയാണ് നമ്മൾ പറയുന്നത് പോൾട്രി ഫാം മാനേജ്മെൻറ്റ്. അത് മീറ്റ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടായിരിക്കും, മീറ്റിന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എഗ്ഗ്. സോ എഗ്ഗ്, മീറ്റ് ഇത് രണ്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് പോൾട്രി ഫാമുകളിൽ പോൾട്രി ബേർഡ്സിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ മോർ ദാൻ 90% പോൾട്രിയിൽ മോർ ദാൻ 90% നമ്മൾ പറയുന്നത് ബേസ്ഡ് ചിക്കനാണ്. സോ ചിക്കനാണ് മോർ ദാൻ 90% പോൾട്രിയിലും പറയുന്നത്. സോ ഡൊമസ്റ്റിക്കേറ്റഡ് ഫൗൾ ഓർ ബേർഡ്സിനെയാണ് നമ്മൾ ഡയറി ഫാം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് ഫുഡ്, എഗ്ഗ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ മീറ്റിനായിരിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോൾട്രി ഫാമിൽ യൂസ് ചെയ്യുന്ന പോൾട്രി ബേർഡ്സ് എന്ന് പറയുന്നത് ചിക്കൻ, ഡക്സ്, ടർക്കി, ഗീസ് ഇവരെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചിക്കൻ നമുക്കറിയാം കോഴികൾ, അതുപോലെ ഡക്സ് താറാവ്, ടർക്കി എന്ന് പറഞ്ഞാൽ ടർക്കി കോഴികൾ, ഗീസ് എന്ന് പറഞ്ഞാൽ ഹംസങ്ങൾ. സോ ഈ പറഞ്ഞ ചിക്കൻ, ഡക്ക്, ടർക്കി, ഗീസ് ഇതിനെയൊക്കെയാണ് നമ്മൾ എന്താ പറയുക പോൾട്രി ഫാമിൽ യൂസ് ചെയ്യുന്ന പോൾട്രി ബേർഡ്സ്. അപ്പോൾ ഈ പറഞ്ഞ പോൾട്രി ഫാം അല്ലെങ്കിൽ മെയിനായിട്ട് നമ്മൾ മീറ്റ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ്. സോ മീറ്റ് ഓഫ് ദീസ് ബേർഡ്സ്, ചിക്കൻ, ഡക്ക്, ടർക്കി, ഗീസ് ഇതിൻ്റെയൊക്കെ മീറ്റിനെ നമ്മൾ പോൾട്രി, മറ്റ് പക്ഷികളുടെയും ഈ പറഞ്ഞ മീറ്റിനെയും നമ്മൾ പോൾട്രി ഫാമിംഗ് തന്നെയാണ് പറയാം. ഇനി ഒരു പോൾട്രി ഫാമിംഗ് നടത്തണമെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് നമ്മൾ നോക്കണം. എന്തൊക്കെ കണ്ടീഷൻസാണ് നമുക്ക് നോക്കാം. സോ ഒരു പോൾട്രി ഫാം, നമ്മൾ ഡയറി ഫാം മാനേജ്മെൻറ്റിൽ എന്തൊക്കെ കെയർ ചെയ്തിരുന്നോ അതുപോലെ കുറച്ച് കാര്യങ്ങൾ പോൾട്രി ഫാം മാനേജ്മെൻറ്റിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. ഒന്ന്, ഡിസീസ് ഫ്രീ ആയിരിക്കണം. സോ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഷെൽട്ടർ അല്ലെങ്കിൽ ആ പ്രൊവൈഡ് ചെയ്യുന്ന ഫാം എന്ന് പറയുന്നത് പോൾട്രി ഫാമിൽ അത് ഡിസീസ് ഫ്രീ ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ആയിരിക്കണം. രണ്ടാമത്, സ്യൂട്ടബിൾ ബ്രീഡിനെ സെലക്ട് ചെയ്യണം. ഡിസീസ് ഫ്രീ ആയിട്ടുള്ള സ്യൂട്ടബിൾ ബ്രീഡ്. നമ്മൾ കാറ്റൽ ഫാമിംഗ് അല്ലെങ്കിൽ ഡയറി ഫാമിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും ഹൈ ഈൽഡ് പൊട്ടൻഷ്യലുള്ള ഡിസീസ് ഫ്രീ റെസിസ്റ്റൻസ് ഉള്ള ഒരു ബ്രീഡ്. അതേപോലെ തന്നെ ഇവിടെ പോൾട്രി ബേർഡ്സിനെ സെലക്ട് ചെയ്യുമ്പോഴും അതെന്താണ് ഡിസീസ് ഫ്രീ ആയിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബ്രീഡായിരിക്കണം. രണ്ടാമത്, അവർക്ക് പ്രോപ്പർ ആൻഡ് സേഫ് ഫാം കണ്ടീഷൻസ്, ഹൈജീനിക്, അതുപോലെ അവർക്ക് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യണം, നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യണം. അങ്ങനെ പ്രോപ്പർ ആൻഡ് സേഫ് കണ്ടീഷൻസ് മാത്രമേ അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ പ്രോപ്പർ ഫീഡ് ആൻഡ് വാട്ടർ, നമ്മൾ അവിടെ കൊടുത്ത പോലെ കോൺസെൻട്രേറ്റ് റഫ്രേജ് പോലെ തന്നെ ഇവിടെയും എന്താണ് പ്രോപ്പർ ഫീഡും പ്രോപ്പറായിട്ടുള്ള വാട്ടറും കൊടുക്കണം. അതുപോലെ അവർക്ക് ഹൈജീൻ ആൻഡ് ഹെൽത്ത് കെയർ, പ്രോപ്പറായിട്ടുള്ള ഹൈജീനിക് കണ്ടീഷൻസ് നമ്മൾ പാലിക്കണം. അതുപോലെ നല്ല രീതിയിൽ അവർക്ക് ഹെൽത്ത് കെയറും ഇതുപോലെ വെറ്റിനറി ഡോക്ടേഴ്സൊക്കെ വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് വേണം അവരുടെ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് നോക്കണം. സോ ഏതെങ്കിലും ഒരു ഫാമിലെ ഇതിൽ ഏതെങ്കിലും ഒരു പോൾട്രി ബേർഡിന് എന്തെങ്കിലും ഒരു ഡിസീസ് വന്നു കഴിഞ്ഞാൽ മറ്റ് ഈ പറഞ്ഞ പോൾട്രി ബേർഡ്സിലേക്ക് അത് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഒരുപാട് സാധ്യതയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോൾട്രി ഫാമുകളിൽ എപ്പോഴും ലൈറ്റ് എപ്പോഴും ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു ഫോട്ടോ പീരീഡ് ഉണ്ട്. ഒരു 14 to 18 hours, 14 മുതൽ 18 മണിക്കൂർ വരെ ഫോട്ടോ പീരീഡ് ഇവർക്ക് ആവശ്യമാണ്. സോ എഗ് ലേയേഴ്സും ഉണ്ട്, ബ്രോയിലേഴ്സും ഉണ്ട്. രണ്ട് ടൈപ്പാണ്. ഒന്ന് ബ്രോയിലേഴ്സ്, ഇറച്ചിക്കോഴികൾ എന്ന് പറയും. പിന്നെ ഒന്നത് എഗ് ലേ ചെയ്യാൻ മാത്രമല്ല. ഈ രണ്ട് ടൈപ്പാണ് പോൾട്രി ഫാമുകളിൽ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യണം, എഗ് ലേയേഴ്സും ബ്രോയിലേഴ്സും. അപ്പോൾ ഒരു 14 to 18 hours ഫോട്ടോ പീരീഡ് വേണം. സോ എപ്പോഴും പോൾട്രി ഫാമുകളിൽ എപ്പോഴും ലൈറ്റ്, ഒരു ഇത്ര ഡ്യൂറേഷൻ ലൈറ്റ് എപ്പോഴും എസെൻഷ്യലാണ്. സോ എഗ് ലേയേഴ്സ് എന്ന് പറയുന്നത് എഗ് ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ബ്രോയിലേഴ്സ് എന്ന് പറഞ്ഞാൽ
ഈൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ന്യൂസ് പേപ്പറിലും ടി വിയിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ബേർഡ് ഫ്ലൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കേട്ടിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരുപാട് വട്ടം ഇങ്ങനെ പക്ഷിപ്പനി എന്ന് പറയും, അതാണ് ബേർഡ് ഫ്ലൂ. അതിങ്ങനെ പടർന്നു വലിച്ചു, ആ സമയത്ത് പന്തലിച്ചു. അത് സമയത്ത് ഈ പറഞ്ഞ ഇറച്ചി, എഗ്ഗ് ഇതൊക്കെ നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ ആ സമയത്ത് ഒരു പക്ഷേ അതിൻ്റെ വിലയും കുറയും. ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ബേർഡ് ഫ്ലൂ. സോ ബേർഡ് ഫ്ലൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഫ്ലുവൻസ പോലെ തന്നെ റിസംബിൾ ചെയ്യുന്ന ഒരു ഫ്ലൂ ആണ് ബേർഡ് ഫ്ലൂ. ഇതിന് കോസ് ചെയ്യുന്നത്, ഇതിന് കാരണക്കാരെന്ന് പറഞ്ഞത് H5N1 ആണ്. H5N1 ആണ് ബേർഡ് ഫ്ലൂ കോസ് ചെയ്യണത്. അതായത് ഒരു ബേർഡ് ഫ്ലൂവിൻ്റെ ഒരു വൈറസിൻ്റെ ഒരു സ്ട്രെയിനാണ്, ബേർഡ് ഫ്ലൂ വരുത്തുന്ന ആ ഒരു വൈറസിൻ്റെ സ്ട്രെയിനാണ് H5N1 എന്ന് പറയുന്നത്. ഈ H5N1 എന്ന് പറഞ്ഞാൽ ബേർഡ് ഫ്ലൂ ഉണ്ടാക്കുന്ന ആ ബേർഡ് ഫ്ലൂവിൻ്റെ ഒരു സ്ട്രെയിൻ ഓഫ് വൈറസ് എന്ന് പറയുന്നത് എന്താണ്, ഒരു പക്ഷേ നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിനെയും ഇഫക്റ്റ് ചെയ്യാം. സോ ചിക്കൻ, ഈ പറഞ്ഞ ബേർഡ് ഫ്ലൂ ഉള്ള സമയത്ത് അതിൻ്റെ ചിക്കൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യരിക്കും ഈ പറഞ്ഞ H5N1 ഇൻഫെക്റ്റ് ചെയ്യും. സോ ഈ ബേർഡ് ഫ്ലൂ N1 നമുക്ക് വേറെ H5N1 നമുക്ക് വേറൊരു പേര് കൂടി പറയാം, ഏവിയൻ ഫ്ലൂ വൈറസ് എന്ന് പറയാം. സോ ബേർഡ് ഫ്ലൂ എന്ന് പറഞ്ഞാൽ H5N1 ആണ്. അതുപോലെ ഒന്നുകൂടി പറയാം, H5N1 അതിൻ്റെ പേരാണ് H5N1. ആ ഫ്ലൂവിൻ്റെ പേരാണ് H5N1, അല്ലെങ്കിൽ വേറെ പേരാണ് ഏവിയൻ ഫ്ലൂ വൈറസ്. H5N1 അഥവാ ബേർഡ് ഫ്ലൂ വൈറസ് അല്ലെങ്കിൽ ഏവിയൻ ഫ്ലൂ വൈറസ്, ഇതാണ് ബേർഡ് ഫ്ലൂ. സോ ഈ ബേർഡ് ഫ്ലൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്തൊന്നും ഇത്രയും കാലഘട്ടത്തോളം അതിനെ ഉപയോഗിക്കില്ല. ഇത് പകരാതിരിക്കാൻ, സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ ബേർഡ് ഫ്ലൂ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഒരു പോൾട്രി ഫാമിൽ ഒരു ബേർഡ് ഫ്ലൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുണ്ടായിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ സിക്ക് ബേർഡ്സിനെ, അസുഖം ബാധിച്ച ആ ബേർഡ്സിനെ സെപ്പറേറ്റ് ചെയ്യണം. ഹെൽത്തി ബേർഡ്സിൽ നിന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടതാണ്. സോ ആദ്യത്തെ കണ്ടീഷൻ, ഈ സിക്ക് ബേർഡ്സിനെ ഹെൽത്തി ബേർഡ്സിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത്, ഏതെങ്കിലും പക്ഷികൾക്ക് ഇതുപോലെ അസുഖം ബാധിച്ച് മരിച്ചു കഴിഞ്ഞാൽ ആ ഡെഡ് ബേർഡ്സിനെയും അവരുടെ എക്സ്ക്രീറ്ററി മെറ്റീരിയൽസൊക്കെ എത്രയും പെട്ടെന്ന് കത്തിച്ച് കളയേണ്ടതാണ്. സോ ഡെഡ് ബേർഡ്സിനെയും അവരുടെ എക്സ്ക്രീറ്റിനെയും കത്തിച്ച് കളയേണ്ടതാണ്. അല്ലെങ്കിൽ വളരെ വലിയൊരു കുഴി ഉണ്ടാക്കി ഡീപ്ലി അതിൽ ബറി ചെയ്തിരിക്കുന്നതാണ്. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ബേർഡ് ഫ്ലൂ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതിന് പ്രിവെൻറ്റ് ചെയ്യാനുള്ള രണ്ട് മാർഗ്ഗങ്ങൾ, സിക്കായിട്ടുള്ള അസുഖം ബാധിച്ച പക്ഷികളെ മറ്റ് ഹെൽത്തി ബേർഡ്സിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുക. രണ്ടാമത്, ഈ പറഞ്ഞ് അസുഖം ബാധിച്ച് മരിച്ചു കഴിഞ്ഞ ബേർഡ്സിനെയും അവരുടെ എക്സ്ക്രീറ്റിയും എന്ത് ചെയ്യണം? കത്തിച്ച് കളയുക, അല്ലെങ്കിൽ വലിയൊരു കുഴി കുഴിച്ച് ഡീപ്പായിട്ടുള്ള പിറ്റുകളിൽ അതിനെ ബറി ചെയ്യുന്ന കുഴിച്ചിടുകയും വേണം.